ഹലോ ഫ്രണ്ട്സ്, അർജുനാണ്. അപ്പോഴേ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. നമ്മൾ മിക്ക ആൾക്കാരും തമിഴ്നാട്ടിൽ പോയിട്ടുണ്ട് അല്ലേ? അപ്പോൾ തമിഴ്നാട്ടിലെ 90% ഹോട്ടലുകളിലും ഭക്ഷണം ഏതും ആയിക്കോട്ടെ വിളമ്പണത് വാഴയിലയിലാണ്. അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? വാഴ കൃഷി നടത്തുന്ന കർഷകർക്ക് ഒരു ആദായമാവും, അതുപോലെ തന്നെ കന്നുകാലികൾക്ക് അതൊരു ഭക്ഷണവും ആവും. പ്ലാസ്റ്റിക് ഒഴിവാക്കുന്നത് വഴി പ്രകൃതി സംരക്ഷണവും അതോടൊപ്പം തന്നെ പാത്രങ്ങൾ കഴുകി അതിൻ്റെ സമയവും അതിലുപരി ജലവും ലാഭിക്കാൻ പറ്റും. അപ്പോൾ എത്ര എത്ര കാര്യങ്ങളല്ലേ നമ്മളിതൊക്കെ ആലോചിക്കണ്ടോ? തമിഴരുടെ ഒരു ബുദ്ധിയേ. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.